ഇഷ്ടപ്പെട്ടോ? എല്ലാം ചവിട്ടോ? അടിപൊളി. സൈക്കിൾ എവിടെ എങ്ങനെയുണ്ട്? ആംസ്റ്റർഡാമിലാണ് ഏറ്റവും കൂടുതൽ പീഡിയാട്രീഷ്യൻസ് കുറവുള്ള സ്ഥലം. ഇത് കട്ട പ്രോ സൈക്ലിസ്റ്റ് ആണല്ലോ അതെ. സ്കൂളിൽ സൈക്കിളിൽ വരുന്ന കുട്ടികളും അല്ലാതെ. അപ്പോൾ സൈക്കിളും ട്രെയിനും എന്തെങ്കിലും ബന്ധമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ അല്ലേ. എന്നാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു ബൈസൈക്കിൾ ട്രെയിനിനെയാണ് അല്ലേ സുനിലേ? ഈ നമ്മളൊന്നീ ട്രെയിനിൽ പോകണല്ലേ സൈക്കിളിൽ പോകണം എന്ന് പറയുന്ന ടീമാണ്. പക്ഷേ ഈ സൈക്കിളും ട്രെയിനും കൂടെ എങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഹലോ വ്യൂവേഴ്സ്, കcyclopedia ഇന്നത്തെ എപ്പിസോഡിലൂടെ എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയ തിരുവനന്തപുരത്തെ ബൈസൈക്കിൾ മേയറും ഇൻഡസ് സൈക്ലിംഗ് എംബസിയും കൂടെ ചേർന്ന് അവതരിപ്പിക്കുന്ന ഒരു രസകരമായ കോൺസെപ്റ്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് വെള്ളയമ്പലം ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു ട്രെയിൻ വരുന്നുണ്ട്. പക്ഷേ ട്രെയിൻ വരുന്നത് പാളത്തിലൂടെ അല്ല, റോഡിലൂടെയാണ്. അത് ഓടുന്നത് മനുഷ്യനാണ്. മനുഷ്യൻ, ഹ്യൂമൻ പവേർഡ് ട്രെയിനാണ്. നമ്മുടെ ഐറ്റം തന്നെയാണ് ട്രെയിനായിട്ട് പ്രവർത്തിക്കാൻ പോകുന്നത്. പല പല ബോഗികളായിട്ടൊരു അന്യായ ട്രെയിൻ ഇപ്പോൾ വരുന്നുണ്ട്. ആ ട്രെയിൻ കാണിച്ചു തരാം, അതിൻ്റെ വിശേഷങ്ങൾ പരിചയപ്പെടുത്താം. ഈ വീഡിയോ ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഇതൊരു അന്യായ കോൺസെപ്റ്റാണ്. ഈ കോൺസെപ്റ്റ് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും പരിചയപ്പെടുത്തേണ്ട ഒരു കോൺസെപ്റ്റും കൂടെയാണ്. അപ്പോൾ നേരെ ആ വീഡിയോയിലോട്ട്. ഓ, ഒരുപാട് പേരുണ്ടല്ലോ. ഹായ്. ഗൈസ്, നമ്മുടെ കൂടെ കൂടിയിട്ടുള്ളത് ആരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇത് തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ബൈസൈക്കിൾ മേയറായ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട പ്രകാശനാണ്. അപ്പം നമുക്ക് പ്രകാശ്ജിയോട് ചോദിക്കുക എന്താണ് ഈ പരിപാടി എന്ന്, ഈ പരിപാടിയുടെ ഉദ്ദേശം എന്താണ്, അതേക്കുറിച്ച് എല്ലാം വിശദമായിട്ട്. അപ്പം പ്രകാശ്ജി, അടിപൊളി പരിപാടി. ഇത്രയും കുട്ടികൾ ഇങ്ങനെ ഒരുമിച്ച് സൈക്കിൾ ഓട്ടി പോകുന്ന കാണുന്ന തന്നെ സന്തോഷം. ഒരു ട്രെയിനിൻ്റെ പ്രതീതിയുണ്ട്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഇത് നമ്മളൊരു ബൈസൈക്കിൾ ട്രെയിൻ എന്നാണ് പറയുന്നത്. പിന്നെ സ്കൂളിൽ ഇപ്പം ഒരു കുട്ടികളെ പാരൻസിന് ഒറ്റയ്ക്ക് വിടാനായിട്ട് പേടിയുണ്ട്. കറക്റ്റ്. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബൈസൈക്കിൾ ട്രെയിൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. ബൈസൈക്കിൾ ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ നമ്മൾ പേരൂർ കടയിൽ നിന്ന് SME സ്കൂളിലേക്ക് പോവുകയാണ്. ഒരു 5 കിലോമീറ്റർ ഉണ്ടാവും. 5 അല്ല, ഒരു 5 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ പേരൂർ കടയിൽ നിന്ന് ഒരു 4 കുട്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നു. AKG സെൻറ്ററിനൊക്കെ ഇതിനകത്ത് നിന്നും എന്താണ് മണ്ണാമ്പുലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. അമ്പലമൊക്കെ എത്തുമ്പോൾ 8:35 ആകുമ്പോഴത്തേക്ക് കുറച്ച് കുട്ടികൾ അമ്പലനഗരയിൽ നിന്ന് കൂടമ്പാറയിൽ നിന്നുള്ള സ്റ്റാർട്ട് ചെയ്യുന്നു. 4 പേര് 9 പേരായി. ബോഗികളാണ്. ഓരോ ബോഗീസാണ്. ശരി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കവടിയാട് എത്തുമ്പോഴത്തേക്ക് കുറവൻകോണത്തും ജവഹറിനടയിൽ നിന്ന് ഒരു 10 പേര് സ്റ്റാർട്ട് ചെയ്യുന്നു. 20 പേരായി. വെള്ളയമ്പലം എത്തുമ്പോൾ ശാസ്ത്രമംഗലത്ത് നിന്ന് 5 പേര്, 25 പേരായി. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് പോവാണ്. എല്ലാ ദിവസവും ഒരേ സമയത്തായിരിക്കും പോകുന്നത്, യൂണിഫോം ഇട്ടായിരിക്കും പോകുന്നത്. നമ്മൾ നേരത്തെ ട്രാഫിക് പോലീസിനെ അലേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് സിഗ്നലും ഫേവർ ആയിട്ട് തരും. അപ്പൊ ഇങ്ങനെ പോകുമ്പോഴത്തേക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര സേഫ്റ്റിയാണ്. അപ്പൊ എല്ലാ പാരന്റ്സിനും കുട്ടികളെ വിടാൻ. ഇപ്പൊ SME സ്കൂളിൽ പോകുന്ന കുട്ടികൾ മാത്രമല്ല, സെന്റ് ജോസഫിൽ പോകുന്ന കുട്ടികൾക്കും സ്റ്റാച്യു വരെ വന്നിട്ട് അവർക്ക് ഡൈവേർട്ട് ചെയ്ത് പോകാം. കോട്ടൺ ഹില്ലോ മോഡസ്റ്റിലോ ഉള്ളവർക്ക് വെള്ളയമ്പലത്തും ഡൈവേർട്ട് ചെയ്ത് പോകാം. ഇതാണ് ബൈസൈക്കിൾ ട്രെയിനിന്റെ ഒരു ഉദ്ദേശം. ഇനിഷ്യലി നമ്മൾ മുതിർന്നവരാരെങ്കിലും ഫ്രണ്ടിലും ബാക്കിലായിട്ട് മാനേജ് ചെയ്യും. ആഫ്റ്റർ 2 വീക്സ് റൂട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുട്ടികളിൽ തന്നെ മുതിർന്നവരെ ഏൽപ്പിക്കും. ഇത് ബൈസൈക്കിൾ ട്രെയിൻ എന്നും പറയും. നടന്നു പോകുന്ന ട്രെയിൻ ഉണ്ട്, വാക്കിംഗ് സ്കൂൾ ബസ് എന്ന് പറയും. ഇത് ബൈസൈക്കിൾ സ്കൂൾ ബസ് എന്നും പറയാം. ബൈസൈക്കിൾ. അപ്പൊ ഇത് ഇവിടെയാണോ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? എവിടെയാണോ അതോ വേറെ പുറം രാജ്യങ്ങളിലുണ്ട്? അടിപൊളി. അപ്പൊ നമ്മുടെ കേരളത്തിൽ ഇവിടെയാണ്, ഇന്ത്യയിൽ ഇവിടെയാണ്. അടിപൊളി. അപ്പൊ അതിന് പ്രകാശിക്കിരിക്കട്ടെ ഒരു കുടോസ്. അടിപൊളി. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്കൂളുകൾക്ക് ഓൾ ഓഫ് എ സഡൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൺഫ്യൂഷൻ. ശരിയാണ്. അപ്പൊ അതൊന്ന് ഫെമിലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾക്ക് ഇന്നടത്ത് ഓരോ ഇപ്പൊ പലരും പല സ്ഥലത്തു നിന്നാണ്. ചിലർ കാച്ചാണിന്ന് വരുന്നവരുണ്ട്, വട്ടിയൂർക്കാവിന്ന് വരുന്നവരുണ്ട്, മരുന്നുംകുഴി ജോയിൻ ചെയ്യുന്നവരുണ്ട്, വെള്ളയമ്പലം ജോയിൻ ചെയ്യുന്നുണ്ട്, കവടിയാർ ജോയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പൊ 2 വേദയൊക്കെ ഇപ്പോഴാണ് കുറവൻകോണത്തും ജോയിൻ ചെയ്യുന്നത്. ഇത് കട്ട പ്രോ സൈക്ലിസ്റ്റ് ആണല്ലോ. അതാണ് ഇതിന്റെ കോൺസെപ്റ്റ്. അടിപൊളി. അപ്പൊ ഇപ്പൊ നമ്മുടെ വോളണ്ടിയേഴ്സ് എന്ന് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പൊ അത് കണ്ട് അവർക്ക് കുട്ടികൾക്ക് റോഡ് സെൻസും ഉണ്ടാവണം, എന്നിട്ട് അവർ സ്വന്തം നിലയിൽ ചെയ്യണം എന്നുള്ളതാണ് കോൺസെപ്റ്റ്. അപ്പൊ ഇന്നിപ്പോ വേറൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരു കാര്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ കുട്ടികൾ തമ്മിലൊരു എന്താണ്, പ്രത്യേകിച്ചും ലോക്ക്ഡൌൺ സമയത്ത് എല്ലാവരും വീട്ടിൽ സ്ട്രെസ്സും ഒക്കെ ഉണ്ട്. അതും റിലീവ് ചെയ്യാൻ ഒരു സോഷ്യലൈസിംഗ് ആംഗിളും കൂടെ ഉണ്ട്. വൻ പരിപാടിയാണ് പ്രകാശ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ബോഗീസ് എന്ന് പറഞ്ഞാൽ 5 പേരുടെ ഓരോ ബോഗീസ് ആണല്ലോ. അല്ല 5 പേരായിട്ടാണ്. ഓരോ 5 ഒരു ലീഡർ ഉണ്ടാവും. അടിപൊളി. വൻ പരിപാടിയാണ്. അപ്പൊ ഇന്ന് അങ്ങോട്ടാണ് പോണത്. ഇവിടെ നമ്മൾ നേരെ നന്തൻകോട് ചെല്ലും. നന്തൻകോട് നിന്ന് ക്ലിഫ് ഹൗസ് വഴി YMR ജംഗ്ഷൻ വഴി ദേവസ്വം ബോർഡ് TTC വെള്ളയമ്പലത്തിൽ നിന്ന് ആൽത്തറ വഴി
നമ്മൾ മരുതുകുഴിയിലോട്ട് പോകും. മരുതുകുഴിയിൽ നിന്ന് കുണ്ടാംകുടങ്ങളിലുള്ളവർ കുണ്ടാംകുടലിൽ പോകും, കാച്ചാണി പോകും. കവടിയാട് വെള്ളയമ്പലത്തു നിന്ന് നമ്മുടെ പേരൂക്കടയിൽ നിന്ന് വന്ന 2 പേരുണ്ട്, ഒരു കുട്ടി നെടുവങ്ങാടിൽ നിന്ന് വന്നു. അടിപൊളി. അപ്പൊ ഗൈസ്, ഇത് കേട്ടിട്ട് എനിക്ക് നമ്മുടെ പേരൻസിനോട് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, നല്ല ശീലങ്ങൾ തുടങ്ങാൻ പറ്റുന്ന പ്രായം അത് ഈ പ്രായത്തിലാണ്. അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക, കുട്ടികളിൽ നല്ല ശീലം. പിന്നെ പ്രകാശ്, ഞാനൊരു റിസർച്ച് വായിച്ചു. ആ റിസർച്ച് പറയുന്നതെന്ന് വെച്ചാൽ സ്കൂളിൽ, ഇത് ഓസ്ട്രേലിയയിൽ നടത്തിയ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. സ്കൂളിൽ സൈക്കിളിൽ വരുന്ന കുട്ടികളും അല്ലാതെ ബസ്സിൽ വരുന്ന കുട്ടികളും തമ്മിലുള്ള പഠനത്തെക്കുറിച്ചൊരു കമ്പാരിസൺ നടത്തി. അതിൽ തെളിഞ്ഞു വന്നൊരു ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്, സ്കൂളിൽ സൈക്കിൾ ചവിട്ടി വരുന്ന കുട്ടികൾക്ക് ഫോക്കസും അറ്റൻഷനും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് നേരെ ഇവരെ സ്കൂളിലോട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതിന് ഇങ്ങനെ ഒരു അഡീഷണൽ ബെനിഫിറ്റും കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് പേരൻസ് ഇത് കൺസിഡർ ചെയ്തുകൂടാ എന്ന് ഞാൻ വിനീതമായിട്ട് നിങ്ങളോട് ചോദിക്കുകയാണ്. ആംസ്റ്റർഡാമിലാണ് ഏറ്റവും കൂടുതൽ പീഡിയാട്രീഷ്യൻസ് കുറവുള്ള സ്ഥലം. അടിപൊളി. അവിടുത്തെ 100% കുട്ടികൾ സൈക്കിൾ സാധാരണ ക്ലാസ്സുകളൊന്നും വരുന്നില്ല. ശരിയാണ്. അപ്പൊ നമുക്കിനി നമ്മുടെ കുട്ടികളുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം, അല്ലേ പ്രകാശ്? മക്കളെ, സൈക്കിൾ ചവിട്ടിയിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ? അടിപൊളിയല്ല. സൈക്കിൾ എങ്ങനെയുണ്ട്? സൈക്കിൾ ചവിട്ടിയിട്ട് കൊള്ളാം. സൈക്കിൾ ചവിട്ടിയിട്ട് എങ്ങനെയുണ്ട് പിള്ളേരെ? അടിപൊളി. ഓളെന്താ, അടിപൊളിയാണോ? സൂപ്പറാണ്. ആഹാ. സൈക്കിൾ ചവിട്ടിയിട്ട് എന്താ അവസ്ഥ? സന്തോഷമാണോ? എന്താ അവസ്ഥ? ഇഷ്ടപ്പെട്ടോ? എന്നും ചവിട്ടോ? അടിപൊളി. എങ്ങനെയുണ്ട്? സന്തോഷമാണ്. അപ്പൊ മാഡം, ഒരു പേരന്റ് എന്ന രീതിയിൽ എന്ത് തോന്നുന്നു ഈ ഇനിഷ്യേറ്റീവ് കണ്ടിട്ട്? അത് വണ്ടർഫുൾ ആണ്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ലോക്ക്ഡൌൺ സിറ്റുവേഷനിൽ കുട്ടികൾ വീട്ടിലിരുന്ന് കൂടുതൽ സ്ക്രീൻ ടൈമും പഠിത്തവും ഒക്കെ ആയിട്ട് അവർ വളരെ ബിസിയാണ്. അപ്പൊ ഇതൊരു അവർക്കൊരു ഭയങ്കര റിലാക്സിംഗ് ആയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണ്. രാവിലെ 1 മണിക്കൂറിന്റെ ചിലവേ ഉള്ളൂ. നല്ല എൻഗേജിംഗ് ടൈമാണ്. നമുക്ക് സോഷ്യൽ ഡിസ്റ്റൻസിന്റെ ആ ഒരു കോൺസെപ്റ്റ് നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നല്ലതാണ്. തീർച്ചയായും. താങ്ക് യു. ഈ സാധനം കണ്ടോ? ഒരു കാലും ഒരു കൈയും കൊണ്ട് സൈക്കിൾ ചവിട്ടുന്നത് ഈ കുട്ടിയെ കണ്ടോ? ഇവൻ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് ചാലഞ്ചിൽ പങ്കെടുത്ത ടീമാണ്. അടിപൊളി. ഉള്ളൂട്ടി, എന്താ അവസ്ഥ ചവിട്ടിയിട്ട്? സന്തോഷമാണോ? ഇവിടെ എന്താ അവസ്ഥ? സൈക്കിൾ ചവിട്ടിയിട്ട് എന്തുണ്ട്? അടിപൊളിയാണോ? എന്താ കുട്ടാ അവസ്ഥ? അടിപൊളി. എന്താ മോനെ അവസ്ഥ സൈക്കിൾ ചവിട്ടിയിട്ട്? ഓ, അടിപൊളി. ഫ്രീഡം. സുഖമാണോ? എന്താ അവസ്ഥ? സൂപ്പറാണോ സൈക്കിള്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? എന്നും ചവിട്ടോ? അടിപൊളി. സന്തോഷമാണ്. പേരന്റ് അല്ലേ? അല്ല, ഇതിന്റെ വോളണ്ടിയർ ആണ്. ചവിട്ടി പഠിക്കുന്നതാണ്. നമുക്ക് നല്ല വൃത്തിയായിട്ട് ചവിട്ടി പഠിക്കാമല്ലോ. സാധാരണ വലിയ സൈക്ലിസ്റ്റോടെ ആണെങ്കിൽ ഒരു സ്പീഡിന് പോവുകയും ചെയ്യും, നമുക്ക് പഠിക്കാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവരോട് ഒരുമിച്ച് ചവിട്ടുകയും ചെയ്യാം. അതെ, നമ്മൾ പതുക്കെ അവരുടെ പ്രായത്തിലോട്ട് എത്തുകയും ചെയ്യും. അടിപൊളി. മനസ്സിലായില്ലേ? നിങ്ങളിപ്പോ സൈക്ലിങ്ങിന്റെ ഒരു ഇതിലേക്ക് കയറുകയാണ്. സോ തിങ്ക് അബൌട്ട് ഈ പോണ്ടിന്റെ പേരറിയാമോ? ചാറാസുര. ഇത് എവിടെയാണ് ലൊക്കേറ്റ് അറിയാമോ? നമ്മുടെ തൊട്ടടുത്ത്. അങ്ങനെ അപ്പം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ കോൺസെപ്റ്റിനെ കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം ഇതിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തും. ഇനി ഒരു കാര്യം കൂടെ, ഇന്നത്തെ എൻ്റെ മോർണിംഗ് റൈഡ് ഈ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ ഞാനും അങ്ങ് അടിപൊളിയാക്കി. അപ്പോൾ വീഡിയോയുടെ എല്ലാവരോടും കcyclopediയുടെ ഭാഗത്ത് നിന്ന് കcyclopediയുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞു വിഷ്ണു സൈനിങ് ഓഫ്. താങ്ക് യു സോ മച്ച്.